നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയില് ദേവിമോളില്ല. കാരണം എന്ന് പറഞ്ഞാൽ ദേവിമോളുടെ സെക്ഷനായിട്ട് ബന്ധപ്പെട്ട ഒരു വിഷയമല്ല നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്നുവെച്ചാൽ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ദീപു ചേട്ടൻ എന്ന് വെച്ചാൽ കോട്ടുക്കൽ ക്ലാവോട്. അപ്പൊ കോട്ടുക്കൽ ക്ലാവോടുള്ള ദീപു ചേട്ടൻ പരിപാലിക്കുന്ന ചില ഐറ്റംസിനെ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിവരങ്ങളെല്ലാം നമുക്ക് ദീപു ചേട്ടനോട് തന്നെ ചോദിക്കാം. നമ്മളെ പരിചയപ്പെടുത്തുന്ന ഈ രണ്ട് ഐറ്റംസിന് അപ്പം ഇത് എങ്ങനെയാണ് ഇതിന്റെ ഏത് ഇനത്തിൽപ്പെട്ടയാണ് ഈ സംഭവങ്ങൾ കണ്ടുവെന്നും അതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിക്കാം. കാരണം ഇത് ഏത് ഇനത്തിൽപ്പെട്ട ഒരു ആടാണ് പ്യൂർ വൈറ്റ് ആയിരിക്കും. അതെ അതെ. അപ്പൊ വൈറ്റ് മാത്രമേ മറ്റേ ഹാൻസ് മറ്റേ JP എന്ന് പറഞ്ഞ JPക്ക് ഇവിടെ പുള്ളിയാണ്. പിന്നെ ഇത് പ്യൂർ വൈറ്റ് ആയിരിക്കും. വൈറ്റ് ഹാൻസ് JP ഹാൻസ് എന്ന് പറയും. വൈറ്റ്. അതോ ഇത് ഹൈദരാബാദി ബീറ്റിൽ അതന്നെ. അത് ഒരു ഇതായിട്ടല്ല, അതിന് അതിന് നമ്മളെന്ന് വെച്ചാൽ അല്ലാതെ രണ്ട് ഇനങ്ങൾ ക്രോസ് ചെയ്തെടുക്കുന്നതാണ്. അതല്ല അങ്ങനെ ബ്രീഡ് കറക്റ്റ് ഒരു ബ്രീഡായിട്ടില്ല. ഹൈദരാബാദിൽ നിന്ന് രണ്ടെണ്ണത്തെ ക്രോസ് ചെയ്തെടുക്കുന്നത്. ക്രോസ് ചെയ്തെടുക്കുന്നത്. അപ്പൊ നമ്മൾ ആകെ കണ്ടിട്ടുള്ള ആടെന്ന് വെച്ചാൽ മെലിഞ്ഞ കുറെ ആളുകൾ മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിനെയൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ആദ്യമായിട്ടാണ്. ചിലപ്പോൾ നിങ്ങൾ ചിലപ്പോൾ നേരത്തെ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ ഇതിപ്പം ആണുങ്ങൾ രണ്ട്. ഇപ്പൊ ഇതിനെ ക്രോസ് ചെയ്യാൻ കൊണ്ടുപോകാറുണ്ടോ? അപ്പം ഏതെങ്കിലും ആടായിട്ട് ക്രോസ് ചെയ്യാൻ വേറെ ഈ ഇനത്തിൽപ്പെട്ട ആടുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ടോ? ഏതിനാണല്ലോ ക്രോസ് ചെയ്യാൻ? ഇത് വേറെ ആടുമായിട്ട് ഇതേ ആടുമായിട്ട് ക്രോസ് ചെയ്യുമ്പോഴേ പ്യൂർ ബ്രീഡ് കിട്ടും. മറ്റേ വേറെ ആയിട്ട് ക്രോസ് ചെയ്യുമ്പോൾ ക്രോസ് ബ്രീഡ്. അപ്പം ഈ ഇതിനൊക്കെ കൊമ്പും കാര്യങ്ങളൊക്കെ വരണമെന്നുണ്ടോ? ഒറിജിനൽ അതേ കണക്കാണ്. അല്ലേട്ടാ ഇപ്പൊ വേറെ ആടുമായിട്ട് ഇല്ല വരണമെന്നില്ല. ക്രോസ് ബ്രീഡ് ഞങ്ങളുടെ ക്രോസ് ബ്രീഡ് കിടപ്പല്ലോ. നമുക്ക് ആ കറുപ്പ് കുട്ടിയും കുറയ്ക്കുന്നുണ്ടാക്കില്ല. അതുകൊണ്ട് അവനെ കുട്ടി അതിന്റെ ക്രോസാണ്. ഇത് പാവാന്ന് കേട്ടോ. ഇതിന് അതുകൊണ്ട് ഞാൻ ഇതിനെ ഏറ്റെടുത്തത്. അത് ഇച്ചിരി വില്ലനാ, ആളിച്ചിരി മുറ്റ. അപ്പൊ കൊണ്ടുപോകുന്നില്ല. ഇത് ഇവിടുത്തെ വേറൊരു പുള്ളിയെ കാണാൻ ഇവിടെ കൊണ്ടുപോകുന്നില്ല. അപ്പൊ നമുക്ക് ഇത് കൂടാതെ തന്നെ ഒരുപാട് ആടുകളുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. ഏതൊക്കെ ഇനത്തിൽപ്പെട്ട ആടുകളാന്നൊക്കെ നമുക്ക് ചേട്ടന്റെ കൂടെ തന്നെ നമുക്ക്. നമ്മളെ ഈ കാണുന്നതാണ് നമ്മളെ ദീപു ചേട്ടന്റെ ലോകം എന്ന് പറയുന്നത്. അപ്പം വിവിധ ഇനത്തിലുള്ള ആടുകളും കൊച്ചാടുകളും വലിയ ആടുകളും വെറൈറ്റി ഐറ്റംസ് എല്ലാം ഉണ്ട്. അപ്പം ഇതിലൊക്കെ ഏതൊക്കെ ഇനത്തിൽപ്പെട്ടതാണെന്നും നമുക്ക് അതിനെക്കുറിച്ച് എല്ലാം നമുക്ക് ദീപു ചേട്ടനോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ കണ്ടതിനെക്കാട്ടിയും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഞാൻ കുറച്ച് ആടുകൾ മാത്രമേ ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് അവർ നേരത്തെ കാണിച്ചു തന്നെ നമ്മുടെ ക്രോസ്. ഇത് ഏതെന്റെ ഏട്ടാ ക്രോസ്? അതെ, ഹൈദരാബാദിലെ ക്രോസ് ആണത്. കണ്ടോ മോളെ പേരെന്തുവാ? ശിവനന്ദ. ദീപു ചേട്ടന്റെ മോളാ കേട്ടോ, മൂത്ത മോളാണ്. അത് ഇളയ കുരുട്ട് പയ്യൻ. പേരെന്താടാ അവനെ? അമ്പാടി. യഥാർത്ഥ പേര് പറ. എന്തിനാ ബുദ്ധിമാൻ? ആരാ? നീയാണോ ബുദ്ധിമാൻ? എന്നാ ബുദ്ധിമാനെങ്കിൽ ഈ ഒരു സെക്ഷനിൽ തന്നെ തുടങ്ങാം. ഇത് പല ഏരിയ ആയിട്ട് സെക്ഷനായിട്ട് തിരിച്ചിട്ടേക്കാണ്. ചില ഇടി കൂടുന്നതിനെയൊക്കെ ഒരു സൈഡിലും പാവത്തിനങ്ങളെയൊക്കെ ഒരു സൈഡിലും എല്ലാം മാറ്റിയിട്ട് ആണ് ആടുകളാണ്. അപ്പൊ ഇത് ഏതാ ഒന്ന് കാണിച്ചു കൊടുക്കാം. ഏതാന്ന് എന്ന് പറഞ്ഞു തന്നെ ഇത് ഏതൊക്കെയാണെന്നുള്ളത്. പിന്നെ JP ഈ വെള്ളാട്. അതെ. അതിന്റെ പുറകെ കിടക്കുന്ന മലബാറി വെള്ളമുട്ട. ഇത് ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാടാണ്. അപ്പം ഈ മൂന്നെണ്ണമാണ് നമ്മള് മറ്റേ മേറ്റ് ചെയ്യാൻ കൊണ്ടുപോകാറുണ്ട്. അപ്പം ഇതേണൊക്കെ ആർക്കെങ്കിലും ഇതേണൊക്കെ മേറ്റ് ചെയ്യാൻ ഉണ്ടെന്നെങ്കിൽ ദീപു ചേട്ടനെ സമീപിച്ചാൽ ദീപു ചേട്ടന്റെ നമ്പർ നമ്മള് തൊട്ട് താഴെ തന്നെ നൽകിയിട്ടുണ്ട്. അപ്പം ആടുകൾ എല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പൊ പുറത്ത് ആർക്കെങ്കിലും ആടിനെ വേണമെന്നുണ്ടെങ്കിലും ദീപു ചേട്ടൻ കോട്ടുക്കല് ക്ലാവോടുള്ള ദീപു ചേട്ടനെ സമീപിച്ചാൽ മതി. നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്, താഴെ നൽകിയിട്ടുണ്ട്. അപ്പൊ ബാക്കിയുള്ള ആടുകളെല്ലാം നമുക്ക് ചേട്ടൻ തന്നെ പരിചയപ്പെടുത്തി തരുന്നത്. ഇത് ഏതാടാണ് ഈ കുഞ്ഞാട്? മലബാറി ഹൈദരാബാദ്. അതെ, ഇത് കണ്ടോ ചെവിയൊക്കെ നീണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പർ ആളാണ്. അപ്പൊ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ ദീപു ചേട്ടനായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്പർ നമ്മൾ കൊടുത്തിട്ടുണ്ട് ആൾറെഡി. അപ്പൊ ഈ കാണുന്ന ആട് എല്ലാം എന്താ ഇത് കിടക്കുന്ന എല്ലാം മലബാറിയാണ്. ആ കിടക്കുന്ന ബീറ്റിലിന്റെ പെണ്ണാണ്. ഏതാണ്? ബ്ലാക്ക് ബീറ്റിലിന്റെ പെണ്ണ്. ബാക്കിയുള്ള മലബാറികളാണ്.
അപ്പം രണ്ടാമത്തെ സെക്ഷനാണ്, 2-3 സെക്ഷൻ ഇവിടെ ഉണ്ട്. അപ്പം മൂന്നാമത് അപ്പർ സൈഡിലോട്ട്. അപ്പം പോവാം. കോട്ടെ ഇതെല്ലാം ക്രോസ് സ്പീഡ് ആടുകൾ നടക്കുന്നത്. എല്ലാം ക്രോസ് സ്പീഡാണ്. 1, 2, 3, 4, 5 പേരും ക്രോസ് സ്പീഡ് നടക്കുന്നത്. ഓക്കെ. അപ്പൊ ഏത് ക്രോസ് ഇത് പിന്നെ ക്രോസ് എന്ന് പറയുന്നത് ഇത് ബീറ്റർ ക്രോസ് ഉണ്ട്, ഹൈദരാബാദ് ബീറ്റർ ക്രോസ് ഉണ്ട്, അങ്ങനെ ആ സെക്ഷൻ. പിന്നെ ഈ 5 ക്രോസാണ്. കറക്റ്റ് ക്രോസ് സ്പീഡാണ്. ഇതെല്ലാം മലബാറിയാണെന്നുണ്ടെങ്കിലും ഇതൊക്കെ പ്യൂർ മലബാറിയാണ്. പക്ഷേ ഈ മലബാർ എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളെ സാധാ ആടുകളാണ് മലബാറി എന്ന് പറയുന്നത്. സാധാ ആടല്ല. സാധാരണ പണ്ട് ഈ അതിന് 2-3 ഇതായിട്ട് പറയുന്നുണ്ട്. നമ്മളെ നാടനാട് പിന്നെ മറ്റേ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന ആടൊക്കെ ക്രോസ് ചെയ്താൽ പല ഇതായിട്ട് പറയുന്നുണ്ട്. പക്ഷെ നമ്മളെ ആൾറെഡി പണ്ട് പോലെ സാധാരണ ഈ നാട്ടിൻപുറത്ത് കാണുന്ന ആടുകളാണോ അതിനെയാണ് മലബാറി ആട്? പ്യുവർ മലബാറി എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ച്, ബാക്കി എല്ലാം ഓരോ വരുന്നെല്ലാം ഒരുമാതിരിപ്പെട്ട എല്ലാം ക്രോസ് സ്പീഡ് തന്നെയാണ്. ക്രോസ് എന്ന് പറഞ്ഞാൽ മലബാറി ഷേപ്പിലാണ് ഒരുമാതിരിപ്പെട്ട ക്രോസ് തന്നെ ആയിരിക്കും. അപ്പൊ എത്ര വർഷമായിട്ട് ചേട്ടാ ഈ ഒരു പരിപാടിയൊക്കെ ആയിട്ട്? 2 കൊല്ലമായിട്ട്. ആട് മാത്രമേ ഉള്ളൂ? വേറെ ആട് പിന്നെ നമ്മൾ അട വെച്ചിരിക്കുന്ന കോഴി. അതെ. അത് ഇവിടെ തന്നെ അട വെച്ചിരിക്കും. ഇത് കരോളി ക്രോസ്. കരോളി പേരൊക്കെ അടിപൊളി പേരൊക്കെ കേൾക്കുന്ന കേട്ടോ. അതിന്റെ മുട്ടമുട്ടിയായത് ഏതാണ് ഇത്? ഒന്ന് കാണിച്ചു കൊടുത്താണ്. ഇത് കരോളി. അപ്പം ഇതെല്ലാം അതാണോ? ബാക്കിയെല്ലാം ഇത് പിന്നെ പിക്നി എന്ന് പറയുന്നതിന്റെ ക്രോസ്. ഇതാണ് സ്പെഷ്യൽ. നേരത്തെ പറഞ്ഞത് 1 വർഷമായതാണ്. അവള് 1 വർഷമായത്. 1 വർഷമായ ഒരാളാണ്. കണ്ടാ പറയുന്നു 1 വർഷമായതാ. പുള്ളി ചില്ലറക്കാരിയൊന്നും അല്ല. ഇത് ഇല്ല. ഇവള് 1 വർഷമായിട്ട് ഹീറ്റായിട്ടൊന്നുമില്ല. എത്ര വർഷം വയസ്സെത്രയാവും? ഹീറ്റാണെങ്കിൽ സാധാരണ ആള് പിന്നെ 7 മാസം 6 മാസം ഒരു ഹീറ്റായിരുന്നു. 3 ഹീറ്റായതിനു ശേഷം മാത്രം ഇല്ലെങ്കിൽ അടുത്ത ഹീറ്റിങ്ങിൽ ഒന്ന് ആരോഗ്യക്കുറവ്, 2 സെക്കൻഡ് ആദ്യത്തെ പ്രസംഗം സെക്കൻഡ് ഹീറ്റാവുന്നതാണ്. അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചാണ് നമ്മള് പലർക്കും നമുക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ ദിവസം നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ആടിനെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതേതൊക്കെ ക്രോസ് ആടുകളുണ്ട്, അഥവാ ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല മുട്ടൻ ആടുകളുണ്ട്. എല്ലാം എവിടെയാണെന്നുണ്ടാ ചേട്ടനെ വിളിച്ചാൽ മതി. അവിടെ സ്ഥലത്ത് എത്തിക്കുകയും ചെയ്യണം തീർച്ചയായിട്ടും. അപ്പം എവിടെയാണെന്ന് പറഞ്ഞാൽ സ്ഥലം പറഞ്ഞാൽ മതി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദീപചേട്ടനായിട്ട് ബന്ധപ്പെടുക. നമ്പര് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ താഴെ നൽകിയിട്ടുണ്ട്. അതിന് പുറമെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വെച്ചാൽ ഇവിടുത്തെ ഒരു വൃത്തിയും വെടുപ്പും എന്ന് വെച്ചാൽ ഈ ഒരു കൂട്, ഇത്രയും ആട്ടിനെ പരിപാലിക്കുന്ന ഈ ഒരു കൂട് ചെയ്തേക്കുന്ന ഒരു സ്ട്രെച്ചർ, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ ഈ ആടിനെ കിടത്തിക്കുന്ന ആ പലക, താഴത്തെ ആ സ്ട്രെച്ചർ പലക ഗ്യാപ്പിട്ട് കൊടുത്തു കാരണം അതിൻ്റെ വിസർജ്യ വസ്തുക്കൾ ഡയറക്റ്റ് താഴെ ഒരു ക്ലീനിങ് സെക്ഷനിലേക്കാണ് വീഴുന്നത്. അപ്പോൾ അത് യഥാക്രമം അത് ക്ലീൻ ചെയ്യുന്നതുകൊണ്ടായിരിക്കാം ഇത്രയും ആടുകൾ ഉണ്ടായിട്ട് കൂടി ആ ഒരു സ്മെല്ല് നമുക്കവിടെ അനുഭവപ്പെടുന്നില്ല. സാധാരണ ഇത്രയും ആടുകളൊക്കെ ഉള്ളപ്പോൾ വളരെ അസഹനീയമായ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. നമുക്ക് അടുക്കാൻ പറ്റാത്തൊരു സ്മെല്ലായിരിക്കും, ഒരു എന്താ പറയുന്നത്, ആ ഒരു അവസ്ഥയായിരിക്കും. പക്ഷേ ഇവിടെ നമുക്ക് വന്നപ്പോൾ നല്ല നമുക്ക് തന്നെ ഒരു കാണാനൊരു കുളിർമ, സ്മെല്ലില്ല, കാര്യങ്ങളില്ല, കൂടുതൽ സംസാരിക്കാനും കാര്യങ്ങൾ പെർഫെക്റ്റ് ഒരു സ്ഥലമായിരുന്നു. അപ്പോൾ അത് ദീപചേട്ടൻ്റെ ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇത്രയും നല്ല രീതിയിൽ ക്ലീനായിട്ട് വൃത്തിയായിട്ട് ഇത്രയും ആടുകളെ പരിപാലിക്കുകയും ശുശ്രൂഷിക്കുകയും ചെയ്യുന്നത് ഒരു വളരെയധികം ഒരു കാര്യം തന്നെയാണത്.
ആടിന് പുറമെ നമ്മൾ ആടിന്റെ വിശേഷങ്ങളെല്ലാം കേട്ടു. അപ്പൊ അതിന് പുറമെ കുറച്ച് കോഴി വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വരികയാണ്. അപ്പം ചേട്ടൻ തന്നെ വളർത്തുന്ന കോഴികളാണ്, നാടൻ കോഴികൾ അല്ലേ ചേട്ടാ? നാടൻ കോഴികൾ ഇവിടെ തന്നെ അട വെച്ച് വിരിയിപ്പിച്ച് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൊടുക്കാറുണ്ട് അല്ലേ? ഇപ്പൊ മുട്ട കൊടുക്കാറുണ്ടോ? മുട്ട കൊടുക്കാൻ കാണത്തില്ല, എല്ലാം അട വെച്ച് കൊടുക്കുക. അടയിരിക്കുക. അപ്പം നാടൻ കോഴി ചില കോഴിന്ന് നാടൻ കോഴിയൊക്കെ വേണമെങ്കിലും ദീപു ചേട്ടനായിട്ട് സമീപിക്കാം. അപ്പോൾ ഇത് ഒരുപാട് കോഴികളുണ്ട്, വേറെ കൊച്ചു കോഴികളൊക്കെ. അതെ, കൊച്ചു അട വയ്ക്കാനും കുഞ്ഞ് വിരിഞ്ഞതും എല്ലാം ഉണ്ട്. നമുക്ക് അതൊക്കെ ഒന്ന് പോയി കാണാം. ഒരുപാട് മാറ്റങ്ങൾ നമ്മൾ പുതിയതായിട്ട് വരുത്തിയിട്ടുണ്ട്. ദേവി ലോകം PU എന്ന നമ്മുടെ ചാനലിൽ ദേവി ഈ ഒരു സെക്ഷനിൽ ഇല്ല. ദേവി നമ്മളെ ലിറ്റിൽ സ്റ്റാർ എന്ന് പറയുന്ന നമ്മളെ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസിൽ മാത്രം നമ്മളെ ദേവിയെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മൾ പുതിയ വേറെ ചില മാറ്റങ്ങൾ നമ്മുടെ ചാനലിൽ വരുത്തുകയാണ്. ഇത് ബിസിനസ് സംബന്ധിച്ച ഒരു ബിസിനസ് ടെക്നിക്സ് എന്ന് പറയുന്ന ഒരു കാറ്റഗറി നമ്മൾ പുതിയതായിട്ട് തുടങ്ങി. അതിന് പ്രകാരം ആദ്യത്തെ നമ്മളെ വീഡിയോ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലത്തുള്ള സംരംഭങ്ങൾ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ അറിയിക്കുക. നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ താഴെ നൽകിയിട്ടുണ്ട്, അതിനു പുറമെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ഇതേപോലുള്ള ഏതെങ്കിലും ഒരു സംരംഭം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിനെ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. നമ്മൾ അത് ചെയ്യുന്നതായിരിക്കും, നമ്മുടെ ചാനൽ വഴി അത് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മളെ ഇന്നിവിടെ ക്ഷണിച്ച് ഈ കാര്യങ്ങളെല്ലാം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന നിങ്ങൾക്കും കുറച്ച് അറിവുകളൊക്കെ കിട്ടി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ചേട്ടനായിട്ട് ബന്ധപ്പെടുക. ചേട്ടന്റെ നമ്പർ നമ്മൾ നൽകി. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും ടാറ്റ പറഞ്ഞു. ടാറ്റ, ബൈ ബൈ, സീ യു.